കഫക്കെട്ട്, ചുമ തുടങ്ങിയവയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കഫ് സിറപ്പാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു കഫ് സിറപ്പാണ്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ ചേരുവകൾ എന്നും ഒക്കെ അറിയാൻ വീഡിയോ കാണാം. കഫ് സിറപ്പ് തയ്യാറാക്കാനായിട്ട് ഉള്ളി, ഇഞ്ചി, തുളസി, തേൻ എന്നിവയാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ 3 മീഡിയം വലിപ്പമുള്ള ഉള്ളിയും 1 കൈപ്പിടി തുളസിയും 1 ചെറിയ കഷ്ണം ഇഞ്ചിയും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് 3-ൽ നിന്നും നീര് പിഴിഞ്ഞെടുക്കണം. ഓരോ സ്പൂൺ അളവിനാണ് 3-ന്റെയും നീര് വേണ്ടത്. ഞാനിവിടെ 3 വെവ്വേറെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോ സ്പൂൺ അളവിനാണുള്ളത്. ഇഞ്ചി നീരും ഉള്ളി നീരും തുളസി നീരും ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഉള്ളിയിൽ സൾഫർ കോമ്പൗണ്ട് ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മൂക്കൊലിപ്പ് തടയും. അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ആന്റിബയോട്ടിക്സും ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കുറയ്ക്കാനും അതുപോലെ തൊണ്ടയിലെ അസ്വസ്ഥത കുറയ്ക്കാനും ഒക്കെ ഈ ഉള്ളിയുടെ നീര് സഹായിക്കും. ഇഞ്ചി കഫക്കെട്ട്, ഓക്കാനം, വേദന എന്നിവ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തുളസിയുടെ കാര്യമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ ചുമയും ജലദോഷം ഒക്കെ ഉള്ള സമയത്തും അല്ലാതെ മഴക്കാലത്തും ഒക്കെ നമ്മൾ തുളസിയുടെ വെള്ളം കുടിക്കാറുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ് തുളസി. ഈ തുളസി ആണെങ്കിൽ നമ്മുടെ ഇൻഫെക്ഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ കഫക്കെട്ട്, മൂക്കൊലിപ്പ് തുടങ്ങിയവയൊക്കെ തടയുകയും ചെയ്യും. എല്ലാം നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ നിറയെ തേനും ചേർത്ത് കൊടുക്കാം. ഈ തേൻ ചേർക്കുന്നത് വെറും സ്വാദിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ തൊണ്ടയിലെ അസ്വസ്ഥത കുറയ്ക്കാനൊക്കെ തേൻ വളരെ നല്ലതാണ്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മുടെ സിറപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു 3 സ്പൂൺ വീതം മുതിർന്നവർ കുടിക്കുക. കുട്ടികൾക്കൊക്കെ 1 സ്പൂൺ കൊടുത്താൽ മതിയാകും. 2 നേരം കുടിക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇതിൽ കുറച്ചുകൂടെ തേൻ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു ചെറിയ എരിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തീരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നിൽക്കണ്ട. അപ്പൊ നിങ്ങളും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇതൊരു കാരണവശാൽ തയ്യാറാക്കി സ്റ്റോർ ചെയ്ത് വെക്കരുത്. അപ്പോൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു കഫ് സിറപ്പ് നിങ്ങളും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. സാധാരണ ചുമ, ജലദോഷം, കഫക്കെട്ട് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഒരു കഫ് സിറപ്പ് തയ്യാറാക്കി കഴിച്ചു നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ആശ്വാസം കിട്ടാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി അപ്പോൾ തന്നെ കുടിക്കുന്നതാണ് നല്ലത്. ഇത് സ്റ്റോർ ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.